Hello everyone, welcome back to the YouTube channel. In the last class, we have learned about the chapter The Fun They Had. This video is the continuation from the paragraph 6. If you didn't watch the first part, I will give the link in the comment box. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. In the last class, we have studied up to paragraph up to 6. Today we will complete this chapter and we will do the grammar part. In the last class, what we have studied? Let's recall. Chapter-1 they have written by Isaac Asimov. ഈ സ്റ്റോറിയിൽ രണ്ട് കുട്ടികളുണ്ട്, മാർഗി ആൻഡ് ടോമി. മാർഗിക്ക് 11 വയസ്സ്, ടോമിക്ക് 13 വയസ്സ്. പിന്നെ ഒരു മെക്കാനിക്കൽ ടീച്ചറുണ്ട്. പിന്നെ മാർഗിയുടെ അമ്മയും കൗണ്ടി ഇൻസ്പെക്ടറും. ഈ കഥ ഫ്യൂച്ചറിൽ ഉള്ളതാണ്, അതായത് 2157. അപ്പോൾ ടോമി ഒരു റിയൽ ബുക്ക് കണ്ടുപിടിച്ചു. മാർഗി അത് ഡയറിയിൽ എഴുതി. ആ ബുക്കിനെ കുറിച്ച് മാർഗിയുടെ അടുത്ത് മാർഗിയുടെ ഗ്രാൻഡ് ഫാദർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ടോമി ആ ബുക്ക് വായിച്ചു. എന്നിട്ട് ഇപ്പോഴത്തെ ബുക്കായിട്ട് ടോമി കമ്പയർ ചെയ്തപ്പോൾ ടോമിക്ക് പണ്ടത്തെ ബുക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ബുക്കിൻ്റെ അകത്ത് എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് മാർഗി ടോമിയുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ടോമി പറയും സ്കൂളിനെ കുറിച്ചാണെന്ന്. മാർഗിക്ക് ഒരു മെക്കാനിക്കൽ ടീച്ചറുണ്ട്, ടോമിക്കും ഉണ്ട് ഒരു മെക്കാനിക്കൽ ടീച്ചർ. മാർഗിയുടെ പഠിത്തം ശരിയല്ലാത്തത് കൊണ്ട് മാർഗിയും എക്സാം തോക്കുന്നത് കൊണ്ട് തന്നെ മാർഗിയുടെ അമ്മ മാർഗിയെ കൗണ്ടി ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടു. കൗണ്ടി ഇൻസ്പെക്ടർ എല്ലാം ശരിയാക്കി. ഇതെല്ലാമാണ് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചത്. ഇനി നമുക്ക് നമ്മുടെ 6th പാരഗ്രാഫിലേക്ക് കടക്കാം. Toby looked at her with very superior eyes. Because it's not our kind of school. Stupid. This is the old kind of school that they had hundreds and hundreds of years ago. He added loudly, pronouncing the word carefully. Centuries ago. Margie was hurt. Well, I don't know what kind of school they had all that time ago. She read the book over his shoulder for a while, then said, anyway, they had a teacher. ടോമി മാർഗിയെ തുറച്ച കണ്ണുകളോടെ നോക്കി. കാരണം ഇത് നമ്മുടെ സ്കൂളല്ല, നമ്മുടെ തരത്തിലുള്ള സ്കൂളല്ല എന്ന് ടോമി മാർഗിയെടുത്ത് പറഞ്ഞു. സ്റ്റുപ്പിഡ്. ഇത് പല നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സ്കൂളാണ്, അതായത് ഹൺഡ്രഡ്സ് ഓഫ് ഇയേഴ്സ് ഉള്ള ഒരു സ്കൂളാണ്, നമ്മുടെ പോലത്തെ സ്കൂളല്ല. സുപ്പീരിയർ വേ ആയിക്കോ ടോമി മാർഗിയെടുത്ത് പറഞ്ഞു. അപ്പോൾ ഈ ഒരു വാക്ക്, അതായത് സെഞ്ചുറീസ് എഗോ എന്ന വാക്ക് ടോമി ഒന്നുകൂടി എടുത്തു പറഞ്ഞു. ഓക്കെ, മാർഗിക്ക് അത് ഫീലായി. അതായത് മാർഗിയുടെ വരങ്ങ് പറഞ്ഞില്ലേ സ്റ്റൂപ്പിഡ് എന്നൊക്കെ പറഞ്ഞ്, അതുകൊണ്ട് മാർഗിക്ക് ഹേർട്ടായി. വെൽ, മാർഗിക്ക് അറിയില്ലല്ലോ ഇങ്ങനത്തെ സ്കൂളാണ് ആ സമയത്ത് ഉണ്ടായിരുന്നതെന്ന്. അത് കാരണമാണ്. അങ്ങനെ അവൻ്റെ തോളത്ത് ചാരി കിടന്നുകൊണ്ട് മാർഗി ആ ബുക്ക് വായിച്ചു. എങ്ങനെയായിരുന്നാലും അവർക്കൊരു ടീച്ചർ ഉണ്ടായിരുന്നു, അത് മാർഗി ഉറപ്പിച്ചു. അടുത്ത്, ഷുവർ they had a teacher, but it wasn't a regular teacher. It was a man. A man? How could a man be a teacher? Well, he just told the boys and girls things and gave them homework and asked them questions. അവർക്കൊരു ടീച്ചറുണ്ട്. അതൊരു സാധാരണ ടീച്ചറല്ലായിരുന്നു, അതൊരു മനുഷ്യനായിരുന്നു. ഇങ്ങനെ ഒരു മനുഷ്യൻ ടീച്ചറാകും. ഒരു മനുഷ്യൻ, അതായത് ഒരാൾ ബോയ്സിനെയും ഗേൾസിനെയും പഠിപ്പിക്കും. എന്നിട്ട് അവർക്ക് ഹോംവർക്ക് കൊടുക്കും. എന്നിട്ട് അവരുടെ അടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കും. എങ്ങനെ ഒരു മനുഷ്യൻ ടീച്ചറാകുമെന്നാണ് മാർഗി അവിടെ ചോദിച്ചത്. ഓക്കെ, ഒരു ടീച്ചർ ബോയ്സിനെയും ഗേൾസിനെയും പഠിപ്പിക്കും, ഹോംവർക്ക് കൊടുക്കും, അവർക്ക് ക്വസ്റ്റ്യനും അവരുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പണ്ട് കാലത്തെ ടീച്ചേഴ്സ് ബോയ്സിനെ ഗേൾസിനെ പഠിപ്പിക്കും, ക്വസ്റ്റ്യൻ ചോദിക്കും, ഹോംവർക്ക് കൊടുക്കും. ഇതൊക്കെ തന്നെയായിരുന്നു. ഇനി അടുത്തത് നമുക്ക് 7th പാരഗ്രാഫിലേക്ക് കിടക്കാം. A man isn't smart enough. Sure, he is. My father knows as much as my teacher. He knows almost as much. I betcha. Betcha means I am sure. Margie wasn't prepared to dispute that. Dispute that means disagree with. She said, I wouldn't want a strange man in my house to teach me. Tommy screamed with laughter. You don't know much, Margie.
The teachers didn't live in the house. They had a special building and all the kids went in there. And all the kids learned the same thing. Sure, if they were the same age. ഒരു മനുഷ്യൻ അത്രയ്ക്ക് സ്മാർട്ട് ആവത്തില്ല എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യൻ അത്രയ്ക്ക് സ്മാർട്ട് അല്ല എന്നാണ് ഈ ഒരു സെൻറ്റൻസ് പറയുന്നത്. ഷുവർ, ഉറപ്പായും അത് ഒരു മനുഷ്യൻ സ്മാർട്ടായിരിക്കും. എൻ്റെ ഫാദറിനെ എൻ്റെ ടീച്ചറിനെക്കാളിലും നന്നായി അറിയാം. ഹീ നോ ഓൾമോസ്റ്റ് ആസ് മച്ച്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ, അതായത് ഒരു മനുഷ്യൻ എന്ന് ഉദ്ദേശിച്ചത് ഇവിടുത്തെ ടീച്ചറാണല്ലോ, ആ ടീച്ചറിന് എല്ലാ കാര്യങ്ങളും അറിയായിരിക്കും. എനിക്ക് ഉറപ്പുണ്ട്. മെച്ചാന്ന് വെച്ചാൽ എനിക്ക് ഉറപ്പുണ്ട് എന്നാണ്. ഐ ആം ഷുവർ എന്നവിടെ എഴുതിയിട്ടുണ്ട് ഞാൻ. ഓക്കെ, മാർഗി അത് നിരസിച്ചില്ല. ഓക്കെ, ടോമി ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലേ. ഓക്കെ, അതൊന്നും മാർഗി നിരസിച്ചില്ല. മാർഗി പറഞ്ഞു, എനിക്ക് ആവശ്യമില്ല, ഒരു പരിചയമില്ലാത്ത ആൾ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ പഠിപ്പിക്കേണ്ട എന്ന് മാർഗി പറഞ്ഞു. ചിരിച്ചുകൊണ്ട് ടോമി ആണെങ്കിൽ അലറി. എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചിരിച്ചുകൊണ്ട് ടോമി അലറി. നിനക്കറിയില്ല കൂടുതൽ മാർഗി, ടീച്ചർ വീട്ടിൽ വന്ന് പഠിപ്പിക്കില്ല, അവർ വീട്ടിൽ താമസിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അവർക്കൊരു സ്പെഷ്യൽ ബിൽഡിംഗ് ഉണ്ട്, ഇപ്പോഴത്തെ സ്കൂളില്ലേ, അതാണ് സ്പെഷ്യൽ ബിൽഡിംഗ്. അവിടെയാണ് അവർ പഠിപ്പിക്കുന്നത്. എല്ലാ കുട്ടികളും അവിടെ പോകും. രാവിലെ അവിടെ പോയി വൈകുന്നേരം വീട്ടിൽ പോകും. എല്ലാ ദിവസവും സെയിം റിപ്പീറ്റഡ്. ഐ ആം ഷുവർ ആൻഡ് ഓൾ ദ കിഡ്സ് ലേൺ ദ സെയിം തിങ്. അതായത് എല്ലാ കിഡ്സും സെയിം കാര്യങ്ങൾ തന്നെയാണ് പഠിക്കുന്നത്. ഷുവർ ഇഫ് ദേ വേർ ദ സെയിം ഏജ്. ഓരോ ക്ലാസ്സുകളായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഓരോ ക്ലാസ്സുകളിലും സെയിം ഏജുള്ള ആൾക്കാരെങ്കിൽ സെയിം ഏജ് ആണോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഷുവറാണ്, ഉറപ്പാണ്, ഇവിടെ സെയിം ഏജ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാ കുട്ടികളും സെയിം കാര്യം തന്നെയാണ് പഠിക്കുന്നത്. We can move on to the 8th paragraph. But my mother says a teacher has to be adjusted to fit the mind of each boy and girl. It teaches us that each kid has to be taught differently. Just the same they didn't do it that way, then if you don't like it, if you don't have to read the book. I didn't say I didn't like it, Margie said quickly. She wanted to read about those funny schools. They weren't even half finished when Margie's mother called Margie school. Margie looked up. Not yet, Mama. Now, said Mrs. Jones. And it's probably time for Tommy too. Margie said to Tommy, can I read the book some more with you after school? പക്ഷേ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് ഓരോ കുട്ടിയും, അത് ഇവിടെ ബോയിങ് ആണെന്ന് പറയുന്നുണ്ട്, അത് ഓരോ കുട്ടിയും എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഓരോ കുട്ടിക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ടീച്ചർ ആകാൻ ഓരോ ടീച്ചറും ശ്രമിക്കും. അവർക്ക് പലതരത്തിലാണ് അവർ പഠിപ്പിക്കുന്നത്. ഓക്കെ, അവർ എപ്പോഴും ഒരുപോലെയല്ല പഠിപ്പിക്കുന്നത്. അവർ ഇപ്പോൾ പിന്നെ ചെയ്ത കാര്യം എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കത്തില്ല. അതായത് ഇപ്പോൾ ഒരു കാര്യം ചെയ്തെങ്കിൽ അത് പിന്നീട് ചെയ്യത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നിങ്ങൾ പഠിക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ പഠിക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ബുക്ക് വായിക്കണ്ട. ഞാൻ പറഞ്ഞില്ല എനിക്കിത് ഇഷ്ടമല്ലെന്ന്. മാർഗി പെട്ടെന്ന് പറഞ്ഞു. അവൾക്ക് ഇതുപോലത്തെ ഫണ്ണി സ്കൂൾസ്, അതായത് പണ്ടുകാലത്തെ സ്കൂള് അവൾക്ക് അറിയണമെന്നുള്ളത് കൊണ്ട് അവൾക്ക് ബുക്ക് വായിക്കണമെന്ന് ഉണ്ടായിരുന്നു. അവർ പകുതി വായിച്ചു തീർത്തു. അപ്പോൾ മാർഗിയുടെ അമ്മ വിളിച്ചു, മാർഗി സ്കൂൾ, അതായത് മാർഗിയുടെ മെക്കാനിക്കൽ ടീച്ചർ ക്ലാസ്സിനായിട്ട് ഓടാനുള്ള ടൈമായി. മാർഗി നോക്കിയിട്ട് പറഞ്ഞ് നോട്ട് യെറ്റ് മമ്മ എന്ന്. ഇപ്പോൾ നൗ മിസ്സിസ് ജോൺസ് പറഞ്ഞു, ഇപ്പോൾ തന്നെയെന്ന്. ടോമിക്കും ക്ലാസ് തുടങ്ങാനുള്ള ടൈമായി. ക്ലാസ് തുടങ്ങാനുള്ള ടൈമായിന്ന് മിസ്സിസ് ജോൺസ് പറഞ്ഞു. മാർഗി ടോമിയുടെ അടുത്ത് പറഞ്ഞു, ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ബുക്ക് നിൻ്റെ കൂടെ വായിക്കാൻ ഇരുന്നോട്ടേന്ന്. 9th paragraph. Maybe, he said nonchalantly. He walked away whistling. The dusty old book tucked beneath his arm.
Margie went into the schoolroom. It was right next to her bedroom, and the mechanical teacher was on and waiting for her. It was always on at the same time every day except Saturday and Sunday. Because her mother said little girls learn better if they learn at regular hours. The screen was lit up and it said, "Today's arithmetic lesson is on the addition of proper fractions. Please insert yesterday's homework in the proper slot." Maybe. അവൻ പറയുകയാണ്. ഓക്കെ. അവൻ മാർക്ക് ചോദിച്ചില്ലേ ക്യാൻ ഐ റീഡ് ക്ലാസ് കഴിഞ്ഞിട്ട് ഞാനിവിടെ നിൻ്റെ ഇരുന്ന് ബുക്ക് വായിച്ചോട്ടെ. അപ്പോൾ ടോം പറഞ്ഞു ഓക്കെ എന്ന്. അപ്പോൾ ഹീ സെഡ് ചാലഞ്ച്ലി, അതായത് ഇൻട്രസ്റ്റോടെ അവൻ വിസിലടിച്ചുകൊണ്ട് നടന്നു, ഈ പൊടി പിടിച്ച ഈ ബുക്കും കയ്യിലെടുത്തുകൊണ്ട് മാർഗിയുടെ സ്കൂൾ റൂമിലേക്ക് നടന്നു. അവളുടെ ബെഡ്റൂമിൻ്റെ അടുത്തായിരുന്നു ഈ ഒരു ക്ലാസ് റൂം ഉള്ളത്, അതായത് അവളുടെ സ്കൂൾ റൂം. മെക്കാനിക്കൽ ടീച്ചർ അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എല്ലാ ദിവസവും സെയിം സമയത്ത് ഒന്ന് ഓണാവുമായിരുന്നു, എല്ലാ ദിവസവും സാറ്റർഡേ സൺഡേ ഒരിക്കൽ. കാരണം അവളുടെ അമ്മ പറഞ്ഞു, കുട്ടികൾ പഠിച്ചിരുന്നത് അവർ കറക്റ്റ് സമയത്ത് പഠിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് എല്ലാവരും നന്നായി പഠിച്ചിരുന്നത് എന്ന് പറഞ്ഞു. അതായത് കറക്റ്റ് സമയത്ത് പഠിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് അവർ കറക്റ്റ് സമയത്ത് എല്ലാം പഠിച്ചു. മാർഗിയുടെ മെക്കാനിക്കൽ ടീച്ചർ ഓണായി, അതായത് സ്ക്രീൻ ഓണായി. എന്നിട്ട് പറഞ്ഞു, ഇന്ന് പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട്, ടുഡേയ്സ് അരിത്തമെറ്റിക് ലെസൺ ഈസ് ഓൺ ദ അഡീഷൻ ഓഫ് പ്രോപ്പർ ഫ്രാക്ഷൻസ്. ഇതാണ് മാർഗിയുടെ മെക്കാനിക്കൽ ടീച്ചർ മാർഗിയെ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ മെക്കാനിക്കൽ ടീച്ചർ പറഞ്ഞു, ഇന്നലത്തെ ഹോംവർക്ക് പ്രോപ്പർ സ്ലോട്ടിൽ ഇടാൻ പറഞ്ഞു. മാർഗിയുടെ മെക്കാനിക്കൽ ടീച്ചർ ഇന്നലത്തെ ഹോംവർക്ക് പ്രോപ്പർ സ്ലോട്ടിൽ ഇടാൻ പറഞ്ഞു. The last paragraph, 10th paragraph. Margie did so with a sigh. She was thinking about the old school they had when her grandfather's grandfather was a little boy. All the kids from the whole neighborhood came, laughing and shouting in the schoolyard, sitting together in the schoolroom, going home together at the end of the day. They learned the same things, so they could help one another with the homework and talk about it. And the teachers were people. The mechanical teacher was flashing on the screen when we add fractions 1/2 and 1/4, etc. Margie was thinking about how the kids must have loved it in the old days. She was thinking about the fun they had. The fun they had. In the last line, this is the fun they had. That is the title of the chapter. The fun they had. Written by Isaac Asimov. മാർഗിയുടെ മെക്കാനിക്കൽ ടീച്ചർ പറഞ്ഞില്ലേ ഹോംവർക്ക് സ്ലോട്ടിലിടാൻ. അത് മാർഗി ഭയങ്കര ടെൻഷൻ അടിച്ച് പ്രോപ്പർ സ്ലോട്ടിലിട്ടു. കാരണം അവൾക്ക് അറിയില്ലല്ലോ ആൻസേഴ്സ്. അവൾ ഭയങ്കര മോശമായിട്ടല്ലേ ആൻസേഴ്സ് എല്ലാം എഴുതുന്നത്. കാരണം അവൾ ഭയങ്കര ടെൻഷൻ അടിച്ചാണ് ഹോംവർക്ക് സ്ലോട്ടിലിട്ടത്. അങ്ങനെ അവളുടെ മുത്തച്ഛൻ്റെ അതായത് ഗ്രാൻഡ് ഫാദർ പോയിരുന്ന പഴയ സ്കൂളിനെ കുറിച്ചാണ് അവളിപ്പോൾ ഓർത്തുകൊണ്ടിരുന്നത്. നെയ്ബർഹുഡിലുള്ള എല്ലാ കുട്ടികളും സ്കൂൾ മുറ്റത്ത് ചിരിച്ചും കളിച്ചും ആണ് വന്നിരുന്നത്. സ്കൂൾ ഓരോ മുറിയുണ്ടല്ലോ, ഓരോ ക്ലാസ് ഒരുമിച്ച് ഇരുന്നു. ഒന്നിച്ച് എല്ലാവരും വീട്ടിലേക്ക് ഒന്നിച്ച് പോകുന്നു. ആ സ്കൂൾ കഴിയുമ്പോൾ എല്ലാവരും ഒന്നിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നു. സ്കൂളിൽ നിന്ന് പോകും. അവർ ഒരേ കാര്യങ്ങളാണ് പഠിക്കുന്നത്. എല്ലാവരും സെയിം, അതായത് എല്ലാവരും ഒരേ കാര്യം തന്നെയാണ് പഠിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കാൻ കഴിയും. ഹോംവർക്കിലാണെങ്കിലും എല്ലാത്തിലും അങ്ങനെ സംസാരിക്കാനും എല്ലാത്തിനും കഴിയും. അങ്ങനെ അധ്യാപകൻ, അതായത് ടീച്ചർ ഒരാളായിരുന്നല്ലോ. മെക്കാനിക്കൽ ടീച്ചർ ആ സമയത്ത് മിന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ 1/2 1/4 ഫ്രാക്ഷൻസ് പഠിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു. മാർഗി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പണ്ടത്തെ കുട്ടികളെല്ലാം എന്തുമാത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും പല സ്കൂളുകളിലും ദിവസങ്ങളും എല്ലാം എന്ന്. അങ്ങനെ മാർഗി ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഓർത്തുകൊണ്ടിരുന്നപ്പോഴാണ് മാർഗി ചിന്തിച്ചത് about the fun they had. അവർ കളിച്ച് ചിരിച്ചുമൊക്കെ നടന്ന തമാശകളെല്ലാം, അവർ ചെയ്ത തമാശകളെല്ലാം അവൾ ഇങ്ങനെ ഓർക്കുകയായിരുന്നു. ഇതാണ് The Fun They Had, written by Isaac Asimov. എങ്ങനെയുണ്ടായിരുന്നു? We can rehold in this chapter in the next part, okay? And we can do the question answers and the grammar part in the next video.